വിജ്ഞാൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരം അതാണ് ഈ വീഡിയോ. കാരണം 100,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ട് സാറേ മാസങ്ങൾ കുറെ ആയല്ലോ, എവിടെയാണ് പ്ലേ ബട്ടൺ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ, ഒരുപാട് കൂട്ടുകാർ, ഒരുപാട് നാട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം അവരോട് ഉടനെ വരും, ഉടനെ വരും, ഉടനെ വരും എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ അപ്ലൈ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ചാനലിൽ വിളിച്ചിട്ടുണ്ടോ എന്നുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ, നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് 193,000 സബ്സ്ക്രൈബേഴ്സ് എത്തി നിൽക്കുന്ന സമയത്താണ് നമ്മൾ പ്ലേ ബട്ടൺ ഏകദേശം 2 ആഴ്ച, 1 മാസത്തോളം ആയതേ ഉള്ളൂ അപ്ലൈ ചെയ്തിട്ട്. 1 മാസമായില്ല എന്ന് തോന്നുന്നു, കുറച്ച് നാളായിട്ടുള്ളൂ അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും പ്ലേ ബട്ടൺ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് ഗെയ്സ് നമുക്ക്. ജിങ്കോ ലാലാ ജിങ്ജിങ്. അപ്പോൾ എന്തായാലും ആ പ്ലേ ബട്ടൺ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ആദ്യം ഇതിൻ്റെ പ്ലേ ബട്ടൻ്റെ പ്രാധാന്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് ഇത് വളരെ അപൂർവമായിട്ട് വളരെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമാണ്. സിൽവർ ബട്ടൺ ഉണ്ട് എങ്കിൽ പോലും ഗോൾഡ് ബട്ടണിലേക്കൊക്കെ വരുമ്പോൾ വളരെ കുറവ് ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യൂട്യൂബേഴ്സിൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ഈ പ്ലേ ബട്ടൺ എന്നുള്ളത്. തീർച്ചയായിട്ടും ഒരു യൂട്യൂബർ എന്ന രീതിയിലാണ് എങ്കിൽ പോലും ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ക്യൂരിയോസിറ്റി ഒന്നും ഈ പ്ലേ ബട്ടൻ്റെ കാര്യത്തിൽ തുടക്കത്തിൽ എനിക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യവുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങനെ നിരന്തരമായിട്ട് ആൾക്കാർ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെന്തുകൊണ്ട് അപ്ലൈ ചെയ്യുന്നില്ല, എനിക്ക് അർഹതയുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് അപ്ലൈ ചെയ്തുകൂടാ എന്നുള്ള ഒരു ആ ഒരു ആഗ്രഹത്തിൽ നിന്നാണ് എന്തായാലും പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്യുകയും അത് കിട്ടുകയും ചെയ്തത്. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് നന്ദി പറയുവാനുണ്ട് എൻ്റെ പ്രേക്ഷകരോട്. കാരണം ഒരു കൊറോണയുടെ ഒരു സാഹചര്യം, കൊറോണ തുടങ്ങുന്നതിന് ഏകദേശം 1 or 2 മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ ചാനൽ ആരംഭിക്കുന്നത്. അന്ന് PSC ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടാണ്, അധ്യാപക മേഖലയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ PSC ക്ലാസ്സുകൾ ഇടാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. പക്ഷേ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടും വലിയ റീച്ചൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് ഇതിനെപ്പറ്റി ഒരു പഠനം ഞാൻ നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിൽ മുഴുവൻ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. എൻ്റെ ഈ ട്യൂഷൻ ഫീൽഡ് അടക്കം നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികൾ നിൽസാൻ എന്ത് തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് PSC വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളാരും ആ ചാനൽ കയറി കാണുവാനോ വീഡിയോ സന്ദർശിക്കുവാനോ ശ്രമിച്ചിരുന്നില്ല. അതിനിടയിലാണ് ഒരു വിദ്യാഭ്യാസ അപ്ഡേറ്റ്, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് ഞാൻ എൻ്റെ വീക്കാൻ മീഡിയയിലൂടെ പുറത്തുവിടുകയും അത് വളരെയധികം ഹിറ്റായിട്ട് മാറുകയും ചെയ്തു. അന്ന് മുതലാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ടേണിംഗ് പോയിൻ്റ് PSC അവിടെയാണ് ഒരു ടേണിംഗ് പോയിൻ്റ്. എൻ്റെ മേഖല PSC മേഖലയെല്ലാം മറിച്ച് എഡ്യൂക്കേഷൻ ന്യൂസ് ആണ് എന്നുള്ള ആ ഒരു ടേണിംഗ് പോയിൻ്റ് ഞാൻ അവിടെ മനസ്സിലാക്കുകയും തീർച്ചയായിട്ടും പിന്നീട് അതിലേക്ക് തിരിയുകയാണ്. പിന്നീട് വിദ്യാർത്ഥികൾ ഇരു കൈയും നീട്ടി ഞങ്ങളെ സ്വീകരിച്ചു. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട്, ഒരുപാട് പോരായ്മകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ ആ തെറ്റുകുറ്റങ്ങളും എല്ലാം ക്ഷമിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ വീക്കാൻ മീഡിയയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് തീർച്ചയായിട്ടും ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് നന്ദി വീക്കാൻ മീഡിയ ടീമിൻ്റെ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീക്കാൻ എൻ്റർടൈൻമെൻറ്റ് ടീമിൻ്റെ എല്ലാവിധ നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഏറെ കാത്തിരുന്ന ആ പ്ലേ ബട്ടൺ, സിൽവർ പ്ലേ ബട്ടൺ ലഭിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഏതൊരു യൂട്യൂബറിനെ സംബന്ധിച്ച് അവൻ്റെ സ്വപ്നമാണ്. തീർച്ചയായിട്ടും അതൊരു തുടക്കമാണ്. സിൽവറിൽ നിന്ന് തുടങ്ങി ഗോൾഡിൽ നിന്നും ഡയമണ്ടിലേക്കൊക്കെ പോകുന്ന ആ ഒരു വലിയ സ്വപ്നത്തിൻ്റെ ജൈത്രയാത്രയാണ് ഇവിടെ തുടങ്ങുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് തുറക്കാൻ പോവുകയാണ്, അൺബോക്സിംഗ് വീഡിയോയാണ്. പക്ഷേ ഒരു കാര്യം പറയുകയാണ്, ആ അൺബോക്സിംഗ് ഈ ചാനലിലല്ല, ഞങ്ങൾ വീക്കാൻ എൻ്റർടൈൻമെൻറ്റിലാണ് അൺബോക്സിംഗ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റായി ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ തുറക്കുന്നത് ഞാനും ദേവൂസും ഒരുമിച്ചിരുന്നാണ് ഇത് ഈ ബോക്സ് തുറക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാം. ബൈ.